ആദ്യം നമുക്ക് ഇതിനായിട്ടൊരു കാരമൽ സിറപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് അരക്കപ്പ് പഞ്ചസാര. അപ്പോൾ ഇതിൻ്റെ അളവുകളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തായിട്ട് വേണ്ടത് വെള്ളമാണ്. അപ്പോൾ നമ്മൾ കാരമലൈസ് ചെയ്യാനായിട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. പകുതി വെള്ളമാണ് നമ്മൾ ഒഴിക്കുക. അരക്കപ്പ് പഞ്ചസാരയ്ക്ക് കാൽ കപ്പ് വെള്ളം, ഒരു കപ്പാണെങ്കിൽ അരക്കപ്പ് വെള്ളം, ആ ഒരു രീതിയിലാണ് ഒഴിക്കേണ്ടത്. നമ്മൾ സിറപ്പ് തയ്യാറാക്കാനാണെങ്കിൽ അരക്കപ്പ് പഞ്ചസാരയ്ക്ക് അരക്കപ്പ് വെള്ളം ഒഴിക്കും. ഇത് കാരമലൈസ് ചെയ്യാനായതുകൊണ്ടാണ് കാൽ കപ്പ്. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അധികം അടി കട്ടിയില്ലാത്ത പാത്രം എടുക്കുക, ഇല്ലെങ്കിൽ ഇത് കാരമൽ കൂടുതൽ കുക്കായിട്ട് കയ്പ് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കാരമലൈസ് ആയിക്കഴിഞ്ഞു. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ബട്ടറ് ആണെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഒട്ടും തീ ഉണ്ടാവാൻ പാടില്ല, ചെറിയ ചൂട് മാത്രമേ പാടുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം ബട്ടറ്, ചൂടോടെ എല്ലാം ഒഴിക്കേണ്ടത്, റൂം ടെമ്പറേച്ചറിലാണ്, സോറി നെയ്യ്. നമ്മൾ ഉരുക്കിയതിന് ശേഷം ഒന്ന് ചൂട് ഒന്ന് കുറച്ചെടുക്കണം. ഇനി അടുത്തായിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നത് കാൽ കപ്പ് പാലാണ്. പാലും അതുപോലെ തന്നെയാണ്, റൂം ടെമ്പറേച്ചറിൽ വേണം ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇതിലൊഴിക്കുന്ന പാലും അതുപോലെ തന്നെ ചേർക്കുന്ന ബട്ടർ അല്ലെങ്കിൽ നെയ്യൊക്കെ റൂം ടെമ്പറേച്ചറിലായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സെയിം ടെമ്പറേച്ചറിലായിരിക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ എടുക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഫ്ലെയിം ഒന്നും കൂട്ടി വയ്ക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ദേ നമ്മുടെ കാരമൽ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ചെറിയ 2 നേന്ത്രപ്പഴമാണ് എടുക്കുന്നത്. ഇതുപോലെ റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം ഈ പഴം. അപ്പോൾ നന്നായിട്ട് തീ ഒന്നും കൂട്ടി വയ്ക്കേണ്ട, ഈ ഫ്ലെയിം കൂട്ടി വയ്ക്കൊന്നും വേണ്ട. ഈ ഒരു ഫ്ലെയിമിൽ തന്നെ കത്തിയാൽ മതി, ലോ ഫ്ലെയിമിൽ തന്നെ കത്തിയാൽ മതി. അപ്പോൾ ഈ പഴം കുക്കായി വരുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഉടയ്ക്കൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ട് ഒരു ഒന്ന് ചെറുതായിട്ട് ആ സെൻറ്റർ പോർഷൻ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്പ്ലിറ്റ് ആയാൽ മാത്രം മതി. ഇപ്പോൾ തന്നെ ശരിക്കും ഒരു കുറുകിയൊരു ടൈപ്പിൽ വന്നിട്ടുണ്ടാവും, ദേ കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണിത് തയ്യാറാക്കാനായിട്ട്. നമുക്കിതിനെ സെർവ് ചെയ്യാം. ഇനി ഇത് തണുപ്പിച്ചോ അല്ലെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിലോ സെർവ് ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുണ്ടാവും, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കുട്ടികൾക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും, കാരണം ഇതിൽ വേറെ പ്രിസർവേറ്റീവ്സോ വേറെ ഒന്നുമില്ല. ഐസ്ക്രീമൊക്കെ കഴിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലതാണ്. പഴമാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. പിന്നെ നെയ്യും പാലും ഒക്കെ നല്ലത് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡിസേർട്ടാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.